അസലാമലൈക്കും. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നേക്കുന്നത്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഫോം ഷീറ്റ് വെച്ചിട്ട് കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സാണ്. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് ഈ ഒരു ഫോം ഷീറ്റാണ്. ഇത് തിന്നായിട്ടുള്ള ഫോം ഷീറ്റാണ് കേട്ടോ, ഒരുപാട് കട്ടിയില്ലാത്തതാണ്. ഇതാ ഒരുപാട് കളേഴ്സിലുണ്ട് കേട്ടോ, ചെറിയ ചെറിയ പീസസായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു തിക്നെസ് ഞാൻ ഇതാ കാണിച്ചു തരാം. ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ഡിഫറൻസ് മനസ്സിലാവത്തില്ല. ഇത് A4 സൈസിലുള്ള ഒരു ഫോം ഷീറ്റാണ്. ഇതിൻ്റെ ഒരു തിക്നെസ്സും രണ്ടും കൂടെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്രത്തോളം വീഡിയോയിൽ മനസ്സിലാവും എന്ന് അറിയത്തില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഫ്ലവർ ചെയ്യാനായിട്ട് ഒരുപാട് കട്ടിയുള്ള ഫോം ഷീറ്റ് എടുക്കണമെങ്കിലും നല്ലത് തിന്നായിട്ടുള്ളതാണ്. അപ്പോൾ ഞാനിതാ ഒരു സർക്കിൾ ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു സർക്കിളിൻ്റെ ഡയമീറ്റർ എന്ന് പറയുന്നത് 4 സെൻറ്റിമീറ്റർ ആണ് കേട്ടോ. ഇനി ഞാൻ പെൻസിൽ എടുത്തിട്ടുണ്ട്. ഈ ഒരു സർക്കിളിലേക്ക് ഞാനിതാ പെൻസിൽ വെച്ചിട്ട് ചെറിയ പെറ്റൽസ് പോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. പെൻസിൽ വെച്ചിട്ട് നിങ്ങൾക്ക് വരയ്ക്കുമ്പോൾ നല്ലപോലെ കാണാത്തതുകൊണ്ട് ഞാൻ മാർക്കർ വെച്ചിട്ടൊന്ന് വരയ്ക്കുന്നുണ്ടേ. ഇനി നമുക്ക് സിസേഴ്സ് വെച്ചിട്ട് ഇതൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഫോം ഷീറ്റ് എടുക്കാം. ഞാനിതാ ഈ ഒരു കളറാണ് ഇവിടെ എടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന കാർഡ്ബോർഡ് പീസില്ലേ, അത് വെച്ചിട്ടിതാ ഇതുപോലെ പാറ്റേൺസ് വരച്ചു കൊടുക്കാം. കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് ഇതേപോലെ ഞാനിതാ കുറേയധികം വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സിസേഴ്സ് എടുത്തിട്ട് നല്ലതുപോലെ ഇതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ഞാൻ അങ്ങനെ എല്ലാം തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 10 എണ്ണം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ട അടുത്ത സാധനമാണ് അയൺ ബോക്സ്. ഇതിപ്പോൾ ഞാനിതാ ഓൺ ആക്കിയിട്ടുണ്ട്, ചൂടാവട്ടെ. അപ്പോൾ അത്യാവശ്യം നമ്മുടെ അയൺ ബോക്സിന് ഇപ്പോൾ ഒരു ചൂടായി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഞാൻ നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ഫ്ലവേഴ്സ് എല്ലാം എന്താ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് സമയം ഒരു 10 സെക്കൻഡ് വെക്കുമ്പോഴത്തേക്കും തന്നെ നമ്മുടെ ഫോം ഷീറ്റ് കണ്ടില്ലേ ഇങ്ങനെ ചുരുളാൻ തുടങ്ങും. കണ്ടില്ലേ, ഇതാ ഇതുപോലെ ആവും കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കുറച്ചും കൂടെ നമ്മുടെ ഫോം ഷീറ്റിൻ്റെ ആ ഒരു തിക്നെസ് കുറയും, അതായത് ഇത് മെൽറ്റ് ആവുകയാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ നോക്കിയും കണ്ടും ചെയ്യണം കേട്ടോ, കൈയൊന്നും മുട്ടാതെ സൂക്ഷിച്ച് ചെയ്യണേ. അപ്പോൾ പിള്ളേരൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ വലിയ ആളുകളൊക്കെ അടുത്തുണ്ടെങ്കിൽ അവരുടെ ഹെൽപ്പൊക്കെ ചോദിക്കുക. പിന്നെ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ അയൺ ബോക്സ് ചീത്ത ആവത്തൊന്നും ഇല്ല കേട്ടോ. ഫോം ഷീറ്റ് ഉരുക്കി പിടിക്കുകയോ ഒന്നും ചെയ്യത്തില്ല. ഇതിങ്ങനെ ചെറുതായിട്ട് നമ്മൾ വെച്ച് കൊടുക്കുമ്പോൾ ഇതുപോലെ ഇങ്ങനെ ചുരുണ്ട് വരുന്ന സമയമില്ലേ, അത്ര സമയം വെച്ചാൽ മതി. ഒരുപാട് ടൈമും വെക്കേണ്ട ആവശ്യമില്ല. പിന്നെ അപ്പം തന്നെ നമ്മൾ കൈകൊണ്ട് തന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം ഒരുപാട് ടൈം ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ അത് തിന്നാവത്തില്ല. അപ്പോൾ ആ ചൂടോടെ തന്നെ വേണം. ഒരുപാട് ചൂടൊന്നും ഉണ്ടാവില്ല, നമുക്ക് കൈകൊണ്ട് പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് സഹിക്കാവുന്ന ഒരു ചൂടേ ഉള്ളൂ. ഒരുപാട് അങ്ങ് പൊള്ളിപ്പോത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ തേപ്പുപെട്ടിയുടെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഞാൻ ഫ്ലവേഴ്സ് എല്ലാം എടുത്തിട്ടുണ്ട്. ഇതിനിടയ്ക്ക് ഞാനൊരു കാര്യം വിട്ടുപോയി, നമ്മുടെ ഫ്ലവറിലെ ഈ ഒരു പെറ്റൽസിനെല്ലാം ഒന്നും കൂടെ ഒന്ന് കട്ടിട്ട് കൊടുക്കണമായിരുന്നു കേട്ടോ, ഇതുപോലെ. എന്നിട്ട് ഞാനിതാ കട്ടിട്ട് കൊടുത്തിട്ട് രണ്ടാമതൊന്നും കൂടെ ഒന്ന് അയൺ ബോക്സിൽ വെച്ചിട്ടൊന്ന് ചെറുതായിട്ട് ചൂടാക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഫ്ലവർ കണ്ടു കഴിഞ്ഞാൽ റിയൽ ഫ്ലവർ പോലില്ലേ, ഇതുപോലൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ റിയൽ ഫ്ലവർ എങ്ങനെയാണോ ഇരിക്കണത് അതുപോലെ തന്നെ ഉണ്ടല്ലേ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ അതൊന്ന് ഓർത്തിട്ട് ചെയ്യണേ. ഇനി നമുക്ക് വേണ്ട നമ്മുടെ മെയിൻ സാധനമാണ് ഗ്ലൂഗണ്ണ്. ഗ്ലൂഗണ്ണിന് പകരമായിട്ട് നിങ്ങൾക്ക് ഫെവിബോണ്ട് യൂസ് ചെയ്യാം, ഫെവിക്കോള് പറ്റില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ കണ്ണ് നല്ല ചൂടാവട്ടെ. ഇനി ഞാനിതാ ഈ രണ്ട് പെറ്റൽ എടുത്തിട്ടുണ്ട്. ഈ രണ്ട് പെറ്റൽ ഞാനിതാ രണ്ട് പെറ്റൽ ഉള്ളിലോട്ട് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാൻ പോവാണ് കേട്ടോ. ക്ലോസപ്പിൽ ഒന്ന് കാണിച്ചു തരാവേ. അപ്പോൾ ഇതാ ഞാൻ ഗ്ലൂ അപ്ലൈ ചെയ്യാൻ പോവാണ്. ആകെ നിങ്ങൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് ഒരുപാട് ഗ്ലൂ അപ്ലൈ ചെയ്യരുത്. ഒരുപാട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫ്ലവറിൻ്റെ മേലെല്ലാം പറ്റും. അപ്പോൾ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന ഒരുപാട് ഗ്ലൂ ആണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ഗ്ലൂ ആയി കഴിഞ്ഞാൽ നമ്മുടെ പൂ കാണാൻ അത്ര വൃത്തി ഉണ്ടാവില്ല, പിന്നെ നമ്മുടെ കൈയെല്ലാം നല്ലപോലെ പൊള്ളുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഫസ്റ്റ് ഫ്ലവർ വെച്ചിട്ട് നമ്മളൊരു കുഞ്ഞ് മൊട്ട് പോലെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അടുത്ത ഫ്ലവറിൻ്റെ മിഡിലിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തു, എന്നിട്ട് ഈ ഉണ്ടാക്കി വെച്ചേക്കണ ഈ ഒരു ബഡ് അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്തു. ഇപ്പോൾ ഇതാ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതൊരു ഫ്ലവറായിട്ട് യൂസ് ചെയ്യാം. ഇനി നമുക്ക് ആ ഓരോ പെറ്റൽസും വേണമെങ്കിൽ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഫ്ലവർ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഒരെണ്ണം വീണ്ടും ഒന്നുകൂടെ കാണിക്കാം. ആദ്യം തന്നെ നമ്മൾ രണ്ട് പെറ്റൽസ് ഇതുപോലെ ഉള്ളിലോട്ട് വെച്ച് കൊടുക്കുന്നു, പിന്നെ ബാക്കിയുള്ള പുറത്തുള്ള ആ ഒരു 3 പെറ്റൽസ് നമ്മൾ അതിനെ തന്നെ കവർ ചെയ്ത് ഒട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ദാ മിഡിൽ വെക്കാനുള്ള ബഡ് റെഡി ആയിട്ടുണ്ട്. കൈ നിറച്ചും ഗ്ലൂ പറ്റും കേട്ടോ, കൈ അതുപോലെ പൊള്ളുകയും ചെയ്യും. അതുകൊണ്ട് ഒരുപാട് ഗ്ലൂ എടുക്കരുത് കേട്ടോ. ഇനി ഞാൻ അടുത്ത ഫ്ലവറിലേക്ക് മിഡിലിൽ ദാ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ദാ ഇതിങ്ങനെ തന്നെ കാണാൻ നല്ല ക്യൂട്ടായിട്ടില്ലേ. ഇനി നമുക്ക് ആ സൈഡിൽ കാണുന്ന പെറ്റൽസ് എല്ലാം നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, നിങ്ങൾ ഒരുപാട് ഗ്ലൂ വെക്കരുത് കേട്ടോ. ഒരുപാട് ഗ്ലൂ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ഫ്ലവർ കാണാൻ ഒരു വൃത്തി ഉണ്ടാവില്ല. ഇനി നമുക്ക് ദാ കൈകൊണ്ടൊക്കെ നല്ലപോലെ ദാ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്യുക, തുറക്കുക. ദാ നല്ല ക്യൂട്ടായിട്ടുള്ള ഫ്ലവർ ആയില്ലേ. ഇനി എവിടെയെങ്കിലുമൊക്കെ ഇച്ചിരി ഗ്ലൂ പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മളതൊന്ന് പിച്ചു പറിച്ച് കളയുക കേട്ടോ. ഇത് താ കണ്ടില്ലേ, നമ്മൾ ആദ്യം ഉണ്ടാക്കിയ ഫ്ലവറാണ്, കണ്ടില്ലേ. നിറച്ചും ഗ്ലൂ ആയിട്ട് അത്ര വൃത്തിയേ ഇല്ലല്ലോ. ഇനിയിപ്പോൾ ഞാൻ വേറൊരു ഫ്ലവർ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതാ ഇതൊന്ന് ഇങ്ങനെ ഒന്ന് വെട്ടിച്ച് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ തിക്കായിട്ടുള്ള റോസ് ഫ്ലവേഴ്സ് കിട്ടും. അപ്പോൾ ഇതാ ഗ്ലൂ വെച്ച് കൊടുത്തു. നമുക്ക് ഈ സൈഡിൽ കാണുന്ന പെറ്റൽസ് എല്ലാം വേണേൽ ഇങ്ങനെ കീപ്പ് ചെയ്യാം, ഇല്ലെങ്കിൽ ഇതാ ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഒട്ടിച്ചു കൊടുക്കുമ്പോഴത്തേക്കും നല്ല തിക്ക് പെറ്റൽസ് ഉള്ള നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു റോസ് ഫ്ലവർ ആവും കേട്ടോ. ഇതാ നല്ല മൊട്ട പോലത്തെ ഒരു ഫ്ലവർ ആയില്ലേ, നല്ല തിക്ക് പെറ്റൽസ് ഉണ്ട്. ഇതാ 3 എണ്ണം ഉള്ളത്, ഇതാ 2 എണ്ണം ഉള്ളത്. ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലായില്ലേ.
ഇനി ഞാൻ വീണ്ടും ഒരു ഫ്ലവറും കൂടി എടുക്കുകയാണ്. നേരത്തെ നമ്മൾ വെച്ച് കൊടുത്തത് ഇങ്ങനെയല്ലേ, ഇനി നമ്മൾ തിരിച്ചു വെക്കാൻ പോവാണേ. തിരിച്ചു വെച്ചിട്ട് ആ മിഡിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തു. എന്നിട്ട് രണ്ട് ഫ്ലവേഴ്സ് വെച്ചിട്ട് ചെയ്ത റോസ് ഞാനത് ആ മിഡിൽ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് വേറൊരു ടൈപ്പിലൊരു ഫ്ലവറാണ് കിട്ടുന്നത്, കുറച്ചുകൂടി വിടർന്ന് വന്ന ടൈപ്പ്. അപ്പോൾ രണ്ട് ഫ്ലവറും കണ്ടില്ലേ, ഒരു വ്യത്യാസം മനസ്സിലായില്ല. അപ്പോൾ രണ്ട് ടൈപ്പ് ഫ്ലവർ നിങ്ങൾ പഠിച്ചില്ലേ. അപ്പോൾ നല്ല എളുപ്പമല്ലേ. ഇനി നമുക്ക് പച്ച കളറ് ഫോം ഷീറ്റ് എടുക്കാം. എന്നിട്ട് ഞാനിതാ ചെറിയൊരു ലീഫിൻ്റെ പാറ്റേൺ ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ്. ഒരു ഫ്ലവറിന് ഞാൻ രണ്ട് ലീഫാണ് എടുക്കുന്നത്. അപ്പോൾ ബാക്ക് സൈഡിൽ നമുക്കിതാ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ലീഫും കൂടെ വരുമ്പോഴത്തേക്കും നമ്മുടെ ഫ്ലവേഴ്സ് നല്ല ക്യൂട്ടായിട്ടുണ്ട് അല്ലേ, കാണാനായിട്ട് നല്ല ക്യൂട്ടായിട്ടുള്ള മിനി റോസസ് അല്ലേ. അപ്പോൾ ഗ്ലൂ ഒക്കെ എവിടെയെങ്കിലും ഒക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ പിച്ചി പറിച്ചെടുക്കുക കേട്ടോ, കാരണം ഗ്ലൂ ഇരുന്ന് കഴിഞ്ഞാൽ കാണാൻ രസമേ ഉണ്ടാവില്ല. ദാ ഈ ഫോം ഷേപ്പ് ഫ്ലവേഴ്സ് ഞാൻ ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. നമ്മൾ ഉണ്ടാക്കിയ ഫ്ലവറും ഇതുപോലെ തന്നെ ഉണ്ട് അല്ലേ, ഒരേപോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വാങ്ങുന്ന ഫോം ഷേപ്പ് ഫ്ലവറിൻ്റെ ബാക്ക് സൈഡിൽ ദാ ഇതുപോലെ ഒരു നെറ്റ് ഉണ്ട്. അത് നമുക്ക് ഈ കുട്ടികളുടെയൊക്കെ ഫ്രോക്കിലൊക്കെ ഇതുപോലെ നെറ്റ് ഉണ്ടാവും. ആ പീസ് കട്ട് ചെയ്തിട്ട് നമുക്ക് ഈ ഫ്ലവറിൻ്റെ ബാക്ക് സൈഡിൽ ഒട്ടിച്ചു കൊടുത്താൽ മതി. ഇത് ഞാൻ എന്താ അതുപോലെ ഒട്ടിച്ചെടുത്തേക്കുന്നതാണേ. അപ്പോൾ ഈ ഒരു മൂന്ന് ഫ്ലവറാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ ആ വാങ്ങിയ ഫ്ലവറിൻ്റെ സെയിം ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് കുറേ അധികം എക്സ്പെരിമെൻ്റ് നടത്തിയിരുന്നു കേട്ടോ. അങ്ങനെ എക്സ്പെരിമെൻ്റ് നടത്തി കുറേ ഫോം ഷീറ്റ് പോവുകയും ചെയ്തു. ഈ ഒരു ടൈപ്പ് ഫോം ഷീറ്റ് ഫ്ലവേഴ്സ് നമ്മൾ ഒരുപാട് വീഡിയോസിൽ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് തൊട്ടേ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇത് ചെയ്യണമെന്ന്. അപ്പോൾ റിക്വസ്റ്റ് ചെയ്ത് എല്ലാവരും ഹാപ്പി ആയെന്ന് കരുതുന്നു, വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെന്ന് കരുതുന്നു കേട്ടോ. നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഇതാ ഇതാണ്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാനും മറക്കരുത്. ഫേസ്ബുക്കിലേക്ക് ഇനി കുറച്ച് വീഡിയോസൊക്കെ വരുന്നുണ്ട്, അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോസൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഇതിലും അടിപൊളി ഒരു വീഡിയോ ആയിട്ട് ഞാനിനി ഇൻഷാല്ലാ സൺഡേ വരും. സമയം നിങ്ങൾ മറക്കരുത്, ഇന്ത്യൻ ടൈം 5 മണി, അതുപോലെ UAE ടൈം 3:30. നമ്മുടെ ഈ ചാനലിൽ നമ്മൾ പുതിയ വീഡിയോസ് ഇടുന്നത് സൺഡേ ട്യൂസ്ഡേ തേഴ്സ്ഡേ ആണ്. നോട്ടിഫിക്കേഷൻ കിട്ടിയില്ലെങ്കിലും നിങ്ങൾ വിഷമിക്കേണ്ട, സമയമാകുമ്പോൾ നമ്മുടെ ചാനൽ എടുത്തു നോക്കാം. അടിപൊളി ഒരു ക്രാഫ്റ്റ് വീഡിയോ നിങ്ങളെ കാത്തിരിപ്പുണ്ടാവും. സൺഡേ നമ്മൾ ചെയ്യാൻ പോകുന്നത് ബോട്ടിലാട്ടാണ്, ഫോം ഷീറ്റ് ഫ്ലവേഴ്സ് വെച്ചിട്ടാണ്. പക്ഷേ ഇന്നുണ്ടാക്കിയ ഫ്ലവറല്ല, വേറെ ടൈപ്പ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതെല്ലാം കുറച്ച് ട്രൈ പിക്ചേഴ്സ് ആണ്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് പിക്ചേഴ്സ് അയച്ചു തരിക. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലോട്ടും അതുപോലെ ഫേസ്ബുക്ക് പേജിലോട്ടും അയച്ചു തന്നാൽ മതി. എൻ്റെ പേഴ്സണൽ അക്കൗണ്ടിലോട്ട് ആരും അയച്ചു തരണ്ട കേട്ടോ. അതുപോലെ ട്രൈ പിക്സ് അയച്ചു തരുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ പേരും പ്ലേസും പറയാൻ മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനലിൽ കണ്ടിട്ടുള്ളത് മാത്രം നിങ്ങൾ ട്രൈ ചെയ്തിട്ട് അയച്ചു തന്നാൽ മതി. എല്ലാവരുടെയും ട്രൈ പിക്സ് ഞാൻ ഇടാം കേട്ടോ, നിങ്ങളാരും ധൃതി വെക്കരുത്. അപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ പറ്റുകയാണെങ്കിൽ മാത്രം നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഒക്കെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കണവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലും കൂടെ ഒന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിടുന്ന ഒരു വീഡിയോസ് പോലും നിങ്ങൾക്ക് മിസ്സാവില്ല. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് വീട്ടിൽ തന്നെ ഇരിക്കുക, ചിരിച്ചുകൊണ്ടിരിക്കുക, മറ്റുള്ളവർ നല്ല കാര്യങ്ങൾ ചെയ്യുമോ അപ്രീഷിയേറ്റ് ചെയ്യാൻ മറക്കരുത്. ടേക്ക് കെയർ, ബൈ ബൈ, ഹാപ്പി ക്രാഫ്റ്റിംഗ്, ലവ് യു ഓൾ.